നമസ്കാരം എല്ലാവർക്കും. നിഷ ശ്രുചി കിച്ചണിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഡ്രിങ്ക് ആണ് അത്. നമ്മളിപ്പോ ഈ കൊറോണ സമയത്ത് കുടിക്കുന്ന വളരെ നല്ലതാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ കുറെ പേര് എന്നോട് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓർത്ത് എന്നാ പിന്നെ ഒന്ന് ഇട്ടേക്കാന്ന് ഓർത്തിട്ടാണ് ഞാനിത് ഇടുന്നത്. അപ്പൊ അറിയുന്നവരുണ്ടായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇടുന്നത്. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് മെയിൻ ആയിട്ട് ഒന്നുള്ളത് തുളസിയാണ്. ഇതെല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകും പനിക്കും ചുമയ്ക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന തിപ്പലി. തിപ്പലി കുരുമുളക് പോലത്തെ തന്നെ ഒരു സാധനമാണ്. ഇത് നമുക്ക് മരുന്ന് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് വളരെ നല്ലതാണ്, ലങ്സിനൊക്കെ ജലദോഷത്തിനും ചുമയ്ക്കൊക്കെ നല്ലതാണ് തിപ്പലി. കിട്ടിയാൽ ഉപയോഗിക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു കഷ്ണം ചുക്കാണ്. ചുക്കില്ലെങ്കിൽ ഇഞ്ചി ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. ജീരകത്തിലെ ആന്റി ഓക്സിഡൻസ് ഒക്കെ ഇഷ്ടംപോലെയുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് മല്ലിയാണ്. മല്ലിയും ഇതേപോലെ കുറെ ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. പിന്നെ വേണ്ടത് കറുവാപ്പട്ടയാണ്. കറുവാപ്പട്ടയിലെ ആന്റി ഓക്സിഡന്റ് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അടുത്തത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ഞാനിവിടെ ഒന്നേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഇടാം. ഇതിനും വളരെയേറെ ഗുണങ്ങളുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് മഞ്ഞളാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളാണ്. മഞ്ഞളിന്റെ ഗുണങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. ചുക്ക് പൊടിച്ചെടുത്തു. ഇനി ഞാൻ കറുവാപ്പട്ടയും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ തുളസി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി പൊടിച്ചു വെച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് ചുക്കും കറുവാപ്പട്ട പൊടിച്ചതുമാണ്. ചുക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മല്ലി, ജീരകം, തിപ്പലി, കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മെയിനായിട്ട് ഞാൻ ഇടാൻ പോകുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. ചെറിയൊരു ജലദോഷം ചുമയൊക്കെ അത് മാറ്റാനും പറ്റും. അപ്പൊ എല്ലാരും ഇത് ഉണ്ടാക്കി കുടിക്കുക. ഇത് വളരെ നല്ലൊരു പിന്നെ ഹെൽത്തി ഡ്രിങ്ക് ആണ്, ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല തിള വന്നതിന് ശേഷം ഒരു രണ്ടു മൂന്ന് മിനിറ്റും കൂടെ വെക്കണം. ഇൻഗ്രീഡിയൻസിന്റെ എല്ലാ ഇൻഗ്രീഡിയൻസിന്റെ സത്തൊക്കെ നല്ല ഇറങ്ങി വരണം വെള്ളത്തിലേക്ക്. ഇത് ചെറു ചൂടോടെ വേണം കുടിക്കാന്. ചൂട് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പൊ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം നാരങ്ങാനീരും കൂടി ആഡ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾക്ക് നാരങ്ങാനീര് വേണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. പക്ഷെ നാരങ്ങാനീര് ഒഴിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത ഒരു ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയുന്നത് ടർമറിക് മിൽക്ക് ആണ്. മഞ്ഞള് ഇട്ടിട്ടുള്ള പാല്. ചില ആൾക്കാർക്ക് പാല് തന്നെ കുടിക്കുമ്പോൾ കഫവും ഇതൊക്കെ വരാറുണ്ട്. അപ്പൊ അതിനു വേണ്ടിട്ട് ഇതിലേക്ക് ഞാനൊരു പിന്നെ കുറച്ച് കാര്യങ്ങൾ എന്താ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മഞ്ഞളും തിപ്പലി കുരുമുളക്. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പൊടിക്കാത്ത അര ടീസ്പൂൺ കുരുമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു തിപ്പലിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ച തിപ്പലിയും കുരുമുളകും നമുക്ക് പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിളപ്പിക്കാൻ വെക്കണം. പാല് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. പാലൊന്ന് പകുതി തണുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബെല്ലം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബെല്ലത്തിന്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ചൂട് പാലിലേക്ക് ഒരിക്കലും ബെല്ലം ചേർക്കരുത്, പാല് പിരിഞ്ഞു പോകും. അതുകൊണ്ടൊന്ന് പകുതി തണുത്തതിന് ശേഷം മാത്രമേ ബെല്ലം ചേർക്കാൻ പാടുള്ളൂ. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പൊ രണ്ട് ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് ഞാൻ കാണിച്ചു തന്നു. അപ്പൊ നിങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അറിയാത്തവരുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പൊ ഈ കൊറോണ കാലം എത്രയും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.